നിയാസ് ഇനി ഒരുപാട് പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഹെലികോപ്റ്ററിന്റെ പരിപാടി ഉണ്ട്, അതേമാതിരി ഫ്ലൈറ്റിന്റെ പരിപാടി ഉണ്ട്, പിന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇവിടെ ഒക്കെ പോവാ പോവല്ലേ. Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah. No, I don't wanna waste what's left. And on we മച്ചാമാറ നമ്മളിപ്പോൾ ഉള്ളത് ബേപ്പൂരാണുള്ളത്. ബേപ്പൂര് വാട്ടർ ഫെസ്റ്റിന് വന്നതാണ്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട് ഇവിടെ. ഹെലികോപ്റ്ററിൻ്റെ കുറച്ച്, നേവൽ ബേസിൻ്റെ കുറച്ച് പരേഡ്, അതേമാതിരി തന്നെ ഒരു ഫ്ലൈറ്റിൻ്റെത്, എന്തൊക്കെ ഐറ്റംസുകളുണ്ട്. അപ്പം 4 ദിവസത്തെ ഫെസ്റ്റാണ്. ഇന്ന് രാവിലെ നമ്മൾ ബീച്ചിലത്തെ കുറച്ച് കാഴ്ചകൾ, ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്. അത് നമ്മളെ മന്ത്രി ദേവർകോവിലായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതേമാതിരി MLA ഉണ്ടായിരുന്നു, സബ് കളക്ടർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ബീച്ചിൽ നിന്നായിരുന്നു ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പം ഈവനിങ് വൈകുന്നേരം 6 മണിക്ക് മമ്മൂട്ടി ഓൺലൈൻ കൂടിയാണ് ഇവിടുത്തെ ഇനാഗ്രേഷൻ, ശരിക്കുള്ള ഇനാഗ്രേഷൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഫെസ്റ്റിൻ്റെ അങ്ങോട്ട് പോയി ചെന്നു. ഇപ്പം ബേപ്പൂർ എത്തിയിട്ടുണ്ട്. ബേപ്പൂർ ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ അങ്ങോട്ട് നടന്നുകൊടുക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സമയം ഇപ്പോൾ 4 മണിയായി. 4 മണിയായിട്ട് നമ്മളിവിടെ എത്തിൻ്റെ ശേഷം അത്യാവശ്യം നല്ല റഷും നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം തൊട്ടപ്പുറമാണ്, അവിടെ ആയിട്ടാണ് ഈ ഫസ്റ്റ് കാര്യങ്ങൾ നടക്കുന്നത്. ബേപ്പൂരിൻ്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ മതിലിൻ്റെ മുകളിൽ വരച്ച് വെച്ചിട്ടുണ്ട്. എന്താല്ലേ കാണാനൊരു ഭംഗി, ബഷീർ ഖാൻ്റെ ഫോട്ടോസ്. ഇതാണ് മച്ചാന്മാരെ ബേപ്പൂര് വാട്ടർ ഫെസ്റ്റിലേക്കുള്ള എൻട്രി വരുന്ന ഇതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഒരുപാട് കാഴ്ചകൾ, അതേമാതിരി വെള്ളം കളി, ഹെലികോപ്റ്ററിൻ്റെ ഇത്, അഭ്യാസ പ്രകടനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോയി നോക്കണം. ബേപ്പൂര് വന്ന കാഴ്ച കണ്ടങ്ങൾ, നമ്മളെ ബഷീർ ഖാൻ കഥ അവിടെ ഇരിക്കുന്നത്, നമ്മളെ പാത്തുമ്മൻ്റെ ആട്, നമ്മൾ വീണ്ടും മലയാളത്തിലെ നമ്മൾ പഠിച്ചത്. എത്ര ക്ലാസ്സിലായിരുന്നു? ക്ലാസ് ഒന്നും 10ാം ക്ലാസ്സാണ് അതുകൊണ്ടത് അല്ലേ. അപ്പം 10ാം ക്ലാസ് പഠിച്ചതൊക്കെ വീണ്ടും റിപ്പീറ്റ് ഓർമ്മ വരുന്നത്. കേട്ടോ, കറക്റ്റ് ആള് നിൽക്കുന്ന ഒരു ഷേപ്പ് കണ്ടില്ലേ, കറക്റ്റ്. എന്തായാലും കൊത്തുമണി എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ കാര്യം ശരിക്കും ആ നമ്മളാ പുസ്തകത്തിൽ ഇരുന്ന ആ ഒരു നിപ്പ് തന്നെ അതിൽ കാണിക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്, ഒരുപാട് സംഗതി നടക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകണം. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. വേറെ ലെവലാട്ടോ. ഇതിൻ്റെ കൂടെ ഉള്ള നമ്മളെ നിയാസാണ്. നിയാസ് നിയാസ്ക എങ്ങനെയുണ്ട്? നിയാസ്ക പൊളിച്ചിട്ടോ? കാരണം ഞാൻ ബഷീർ ഖാൻ്റെ എന്താ പറയുക, ആത്മൻ്റെ ആട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ റിയാസ്ക പെട്ടെന്ന് മുന്നിലേക്ക് വരുന്നത്. പുള്ളിൻ്റെ വീഡിയോസും കാര്യങ്ങളും കുറച്ചു നേരം പുള്ളിൻ്റെ അപ്പുറം നിന്ന് ആള് വേറെ ലെവലാട്ടോ. നമ്മൾ കണ്ട മാനൊന്നല്ല. രാവിലെ എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായി, ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു സിനിമാ നടൻ്റെ അനുഭവമാണ്. നമ്മളെ അവിടെട്ട് നാണം കെടുത്തുന്ന വിധത്തിലുള്ള അതേമാതിരി നല്ല കേട്ടോ, തോന്ന ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഈഗോ കാര്യങ്ങൾ കാണിക്കുന്ന മാതിരിയല്ല, നമ്മൾ റിയാസ്ക വേറെ ലെവലാണ്. നിയാസ് ഇനി ഒരുപാട് പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഹെലികോപ്റ്ററിൻ്റെ പരിപാടി ഉണ്ട്, അതേമാതിരി ഫ്ലൈറ്റിൻ്റെ പരിപാടി ഉണ്ട്, പിന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇവിടെയൊക്കെ പോവാം പോവല്ലേ. അപ്പം അവിടെ ഹെലികോപ്റ്ററിൻ്റെ പരേഡ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും വേഗം ഹെലികോപ്റ്ററിൻ്റെ പരേഡ് കാണാൻ വേണ്ടി പോവാം. Through the waste, through the highways, through the shadow, through the sun rays, and I.
ഇനി ഒരുപാട് സ്റ്റാളുകൾ പരിചയപ്പെടുത്താനുണ്ട്. ഒരുപാട് സ്റ്റാൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 100-ൽ പരം സ്റ്റാളുകളുണ്ട്. ഒരുപാട് വെറൈറ്റികളുണ്ട്. ബുക്സ് ആയാലും കരകൗശല ഐറ്റംസുകളായാലും പിന്നെ ഫുഡ് ഐറ്റംസുകൾ, റെഡിമെയ്ഡ് ഐറ്റംസുകൾ, ഇതിന് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു ഐറ്റംസ് ഉണ്ട്. അത് വേറെ നല്ല ഫുഡെന്നാണ്, ഫുഡെന്നാണല്ലോ നമ്മൾ മെയിൻ. അപ്പോൾ അതുണ്ട്, അത് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് ഇവിടെയുള്ള മൊത്തത്തിലുള്ള കാഴ്ചകളൊന്ന് നിങ്ങൾ കാണി. ഇവിടെ ഒരു സ്റ്റാളായിട്ട് കിടക്കുന്നു, അതൊരു പുതുമ കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കോഫിയാസൊക്കെ ഒരുപാട് സ്റ്റാളുകളുണ്ട്, ഫുഡിന്റെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ചൂടുള്ള ബ്രോസ്റ്റർ ഉണ്ട്, ബർഗർ ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ചിക്കൻ പലാപ്പിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വഞ്ചിക്കാർ ഏറ്റവും വല എറിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ് എന്ന നിലക്കാണ് പരിപാടി സെറ്റാക്കിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഓവർ ക്യാമറ ആയിട്ട് അവരടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല. മെയിൻ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ, ഒന്നാമത് മന്ത്രിമാരൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷനാണ്, അവരടുത്തേക്ക് എത്താനേ സാധിക്കുന്നില്ല, ആ ഒരു അറ്റത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ അങ്ങനെ തോന്നുന്ന വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റാതായിട്ടുണ്ട്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ ബോട്ട് യാത്രയും കൂടിയുണ്ട്. ബോട്ട് യാത്രയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ടോപ്പിൽ ഇരിക്കാൻ ഒരാൾക്ക് 100 രൂപ, താഴത്ത് 75 രൂപ, ഏകദേശം 1.5 മണിക്കൂർ യാത്രയാണ് ഈ ഒരു ജങ്കാറ് കടലിൽ ഉള്ള ഒരു യാത്ര. അടിപൊളി യാത്ര ആയിരിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു ഇതിന് വരാണെങ്കിൽ, ബസ്സിന് വരാണെങ്കിൽ ഈ ബോട്ട് യാത്ര കൂടി നിങ്ങൾ ആസ്വദിച്ചാൽ അത്രക്കും ബെസ്റ്റ് ആയിരിക്കും. നമ്മുടെ ഇവിടുത്തെ ബോട്ട്, ഈ ബോട്ട് സർവീസിനാണ് ഏകദേശം 1.5 മണിക്കൂർ സർവീസിനാണ് നമ്മളോട് ഈടാക്കുന്നത് 100 രൂപയും, അതേപോലെ തന്നെ 75 രൂപയും. അടിപൊളിയല്ലേ. ബോട്ട് യാത്രക്കൊന്നും നമ്മൾ നിന്നിട്ടില്ല, കാരണം ബോട്ട് യാത്രയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പകർത്താൻ ടൈമും ലേറ്റായി പോകും. കാരണം നമ്മളിപ്പോൾ 2-3 വീഡിയോ ബോട്ട് യാത്ര ചെയ്തത് കൊണ്ടാണ് ഞാൻ ബോട്ട് യാത്ര ചെയ്യാത്തത്. ഇപ്പോൾ എന്തായാലും ഏത് ബോട്ടാണ് പോകണമെന്ന് കാണേണ്ടി വരുമല്ലേ, ആ ബോട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി തരാം. പിന്നെ അതേമാതിരി തന്നെ ഹെലികോപ്റ്റർ പരേഡ്, അതുമാതിരി ഫ്ലൈറ്റിൻ്റെ ഒരു ലാൻഡിങ് മാത്രം കണ്ടിട്ടുള്ളൂ, വേറെ ഒരു സംഗതിയും കണ്ടിട്ടില്ല. പിന്നെ അതേമാതിരി ഫുഡ് ഫെസ്റ്റിവൽ, അങ്ങനെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കലാപരിപാടികളായിരിക്കില്ല നാളെ ഉണ്ടാവുക. ഏകദേശം 4 ദിവസം നീണ്ടു നിൽക്കുന്ന വാട്ടർ ഫെസ്റ്റ് ആട്ടോ, ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് ആണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് 26-ാം തീയതി മുതൽ 4 ദിവസം, ഏകദേശം 30-ാം തീയതി വരെയുള്ള ഫെസ്റ്റാണ്. അപ്പം വീഡിയോ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, കണ്ട് നിൽക്കേണ്ട മക്കളെ വിട്ടോളി നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിൽക്കാതെ വേഗം ബേപ്പൂരിൽ പോയിട്ട് ആ ഫെസ്റ്റ് ഒന്ന് ആഘോഷിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആശ ഹാൻഡിക്രാഫ്റ്റിലാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ നല്ല നല്ല ഓർമ്മകൾ എപ്പോഴും വീട്ടിലുണ്ടാവണം. നമ്മൾ ഈ ഒരു ഉരു കാണുമ്പോൾ ഏറ്റവും കൂടുതൽ അറബിക്കടലിലേക്ക് ഇങ്ങനത്തെ ഉരുകളാണ് കയറ്റി അയക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ നല്ല നല്ല ഈ നല്ല നല്ല ഐറ്റംസുകളൊക്കെ കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി വെക്കുക, അപ്പം ബേപ്പൂർ വന്ന ഓർമ്മകളും ഉണ്ടാവും. ഇതിൻ്റെ റേറ്റും കാര്യങ്ങൾ ഏകദേശം 8 ഇഞ്ചിക്ക് ഏകദേശം 750 രൂപയും, 6 ഇഞ്ചിക്ക് 650 രൂപ, അങ്ങനെ ടോട്ടൽ വലിയ ഏറ്റവും വലുപ്പമുള്ളത് പറഞ്ഞാൽ 18 ഇഞ്ചാണ്. 18 ഇഞ്ചിക്ക് 2300 രൂപയാണ് വരുന്നത്. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന് വരാണെങ്കിൽ ഇതൊക്കെ കളക്ട് ചെയ്യണം. കളക്ട് ചെയ്ത് വീട്ടിൽ ചോക്ലേറ്റ്സിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുകളെ, വെച്ച് കഴിഞ്ഞാലല്ലേ കാര്യം ഉണ്ടാവും. ഓർമ്മകളാണല്ലോ നമുക്ക് എപ്പോഴും വേണ്ടത്. നല്ല നല്ല ഓർമ്മകൾ വരുമ്പോൾ വേണമെങ്കിലും, നല്ല നല്ല ഷോ കാര്യങ്ങൾ വേണമെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നിങ്ങൾ മാക്സിമം കളക്ട് ചെയ്ത് വെക്കുക.